24 വാർത്ത ഫലം കണ്ടു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം കൊല്ലം പെരുമഞ്ചങ്കാർ സർവീസ് പുനരാരംഭിച്ചു. ഫിറ്റ്നസ് നടപടികൾ പൂർത്തിയാക്കിയിട്ടും ജങ്കാർ സർവീസിന് അനുമതി വൈകുന്നത് 24 വാർത്തയാക്കിയിരുന്നു. മാസങ്ങൾ നീണ്ട മൺറോ തുരുത്തുകാരുടെ പ്രശ്നത്തിനാണ് ഇതോടെ പരിഹാരമായത്. ചെങ്കാറില്ലാത്തതുകൊണ്ട് വലിയധികം ബുദ്ധിമുട്ടാ. കുഞ്ഞിനെയും കൊണ്ടൊക്കെ പോകുന്ന വളരെ പാടാ. കുറെ നാളുണ്ട് ചെങ്കാറില്ല, പാലവും പണിയില്ല. എന്നില് വയ്യാതായി കഴിഞ്ഞാൽ പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെങ്കാറുള്ളപ്പോൾ ഇറങ്ങി അവിടെ പോയി നിന്നാൽ പെട്ടെന്ന് എത്തുമായിരുന്നു. ഇത് ഭയങ്കര ചുറ്റൊക്കെ ഇടണം, പിന്നെ അല്ലാതെ തന്നെ വണ്ടിയൊക്കെ അങ്ങ് കുണ്ടറ റൂട്ട് കൊണ്ടുവന്ന് ഇറക്കണം. വാർത്ത ഇടപെടലാകുന്ന നിമിഷങ്ങളാണ് നാം ഈ കാണുന്നത്. കഴിഞ്ഞ 104 ദിവസങ്ങളായി ജങ്കാർ സർവീസ് ഇല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന ഒരു ജനതയുടെ വിഷയം 24 വാർത്തയാക്കിയതിന് പിന്നാലെയാണ് വിഷയത്തിൽ സമഗ്രമായ ഇടപെടലുണ്ടാവുകയും ജങ്കാർ സർവീസ് പുനഃസ്ഥാപിക്കാൻ നടപടിയുണ്ടാവുകയും ചെയ്യുന്നത്. കൊല്ലം പെരുമൺ ജങ്കാർ സർവീസ് നിർത്തിയതോടെ ബുദ്ധിമുട്ടിലായത് ഒരു നാട് മാത്രമായിരുന്നില്ല, മൺറോ തുരുത്തിലേക്ക് എത്തിയ വിനോദസഞ്ചാരികൾ കൂടിയായിരുന്നു. പുറം ലോകത്തേക്ക് മൺറോ തുരുത്തുകാർക്ക് വേഗത്തിലുള്ള സഞ്ചാരമാർഗമായിരുന്നു ജങ്കാർ സർവീസ്. ഉദ്യോഗസ്ഥരുടെ പിടിവാശിയും ഭിന്നതയും എല്ലാം ജങ്കാറിന്റെ പ്രവർത്തനത്തെ നിശ്ചലമാക്കി. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ജങ്കാറിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്. ഈ ഓണക്കാലം സഞ്ചാരികൾക്ക് വളരെ പ്രയോജനമാകട്ടെ എന്ന് കരുതി നമ്മളെല്ലാം കൂട്ടായി യത്നം ചെയ്യേണ്ട ഫലമായിട്ടാണ് ഇത് തുടങ്ങാൻ പറ്റിയിട്ടുള്ളത്. ഇവിടുത്തെ ജീവനക്കാർ പലരും ജോലിക്ക് പോകാതെ ബുദ്ധിമുട്ടിയാണ് എന്ന ഈ സർവീസ് മുടങ്ങിയതിന് ശേഷം. അത് മാത്രമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയത് ഇവിടുത്തെ യാത്രക്കാരുടെ ദുരിതം, അതാണ് വലിയൊരു സങ്കടം. എന്തായാലും തുറമുഖ വകുപ്പും കളക്ടറും എല്ലാവരും കൂടെ ഇടപെട്ട് ഇതിനെ ഫിറ്റ്നസ് നേടിയെടുക്കാൻ സഹായിച്ചു. ജങ്കാർ സർവീസ് നിർത്തിവെപ്പിക്കാൻ ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയതിന് കാരണങ്ങൾ പലതായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ മനുഷ്യത്വപരം ആയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു നാടിൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ പോലുമാണ് ഉദ്യോഗസ്ഥർ വെല്ലുവിളിച്ചത്. ജങ്കാർ നിർത്തിയതോടെ അപകടം പതിയിരിക്കുന്ന റെയിൽവേ പാളങ്ങൾ വഴിയും 30 കിലോമീറ്റർ ചുറ്റിയുമായിരുന്നു ജനത്തിൻ്റെ യാത്ര. ഫിറ്റ്നസ് സംബന്ധമായ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടും സർവീസ് പുനരാരംഭിക്കാതെ വന്നതോടെ 24 വാർത്തയാക്കുകയായിരുന്നു. പിന്നാലെയാണ് ജങ്കാർ സർവീസ് പുനഃസ്ഥാപിക്കാൻ ഭരണ ഉദ്യോഗസ്ഥലത്തിൽ തീരുമാനമുണ്ടാകുന്നത്. വാർത്ത 24 ആണ് ഈ ജങ്കാർ മുടങ്ങിക്കിടന്നതിന് ശേഷം വന്ന 4 വാർത്ത 24 ആണ് ചെയ്തത്. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥലത്തിൽ അവർ എഫേർട്ടായിട്ട് ഇടപെട്ട് ഇത്രയും പെട്ടെന്ന് തന്നെ ഇത് ചെയ്യുക എന്ന് വെച്ചാൽ ഓണത്തിന് മുമ്പ് തന്നെ സർവീസ് നടത്താനുള്ള ഒരു അനുവാദം തന്നത്. ജനത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് നേരെ പിടിച്ച കണ്ണാടിയാകണം വാർത്ത എന്നുള്ളതാണ് ഈ വാർത്തയിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. മൺറോ തുരുത്തുകാരുടെ പ്രശ്നത്തിന് ഒടുവിൽ പരിഹാരമാവുകയാണ്. മൺറോ തുരുത്തുന്ന ക്യാമറമാൻ രാജ്കിരണിനൊപ്പം ആർ അരുൺ രാജ്, 24.